ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് അടിപൊളിയായിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ് കേട്ടോ. ഇത് തയ്യാറാക്കാനും നല്ല എളുപ്പമാണ്, അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈസി ആയിട്ടുള്ള ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കണമെന്ന് നോക്കാം. ഇതിനായിട്ട് ആദ്യം നമുക്ക് എടുക്കേണ്ടത് അരിയാണ്. ഞാൻ 1 കപ്പ് മട്ടേരിയാണ് എടുത്തിട്ടുള്ളത്. മട്ടേരി തന്നെ വേണമെന്നില്ല, നമ്മുടെ വീട്ടിൽ നമ്മൾ ചോറ് വെക്കണ ഏതരി എടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇനി അരിയൊക്കെ നല്ലപോലെ ഒന്ന് കഴുകിയെടുത്ത ശേഷം 5 മണിക്കൂർ നേരം വെള്ളത്തിലൊന്ന് കുതിർത്തെടുക്കുകയും കൂടെ ചെയ്യാം. ഞാനിത് നല്ലപോലെ കുതിർത്തെടുത്ത് വെച്ചിട്ടുള്ള അരിയാണ് കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമുക്ക് അടുത്തതായിട്ട് എടുക്കേണ്ടത് വാളൻ പുളിയാണേ. ഇതാ കണ്ടോ, ഞാൻ ഈ ഒരു വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് നല്ല പുളിയൊക്കെ ഇഷ്ടമാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് എടുത്തോളൂ. ഇനി ഇതാ ഈ പുളിയിലേക്ക് 1 കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു 5 മിനിറ്റ് നേരം ഈ പുളിയും നമുക്ക് ഇതുപോലെ വെള്ളത്തിലൊന്ന് ഇട്ട് വയ്ക്കാം. അപ്പോഴേക്കും തന്നെ നമ്മുടെ പുളിയും നല്ലപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ടാവും. ഇനി ഇതും ഇവിടെ ഇരിക്കട്ടെ. ഇനി അടുത്തതായിട്ട് നമുക്ക് മിക്സിയുടെ ജാറാണ് കേട്ടോ എടുക്കേണ്ടത്. ഇതിലേക്ക് നമ്മളിപ്പോൾ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അരിയില്ലേ, അതാണ് ഇട്ട് കൊടുക്കണത്. കൂടെ തന്നെ 1/2 കപ്പ് ചിരകിയ തേങ്ങയും എരിവിന് ആവശ്യത്തിനുള്ള വറ്റൽമുളകും, ഇതാ കണ്ടോ ഇതുപോലെ ചെറിയൊരു കഷ്ണം ശർക്കരയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന പുളിവെള്ളമില്ലേ, അതാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരുപാട് അരഞ്ഞു പോകരുതേ, റവയൊക്കെ പോലെ ചെറുതായിട്ട് തരിതരിയായിട്ട് വേണം കേട്ടോ ഇത് അരച്ചെടുക്കാനായിട്ട്. ഇതാ കണ്ടോ ഇതുപോലെ. ഇതിനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതാ ഇപ്പോൾ കണ്ടോ, ഇത് കുറച്ച് കട്ടിയിലല്ലേ ഇരിക്കണേ. നമുക്ക് ഇത്രയും കട്ടി വേണ്ട, കുറച്ചും കൂടെ ലൂസായിട്ടാണ് വേണ്ടത്. അപ്പോൾ 1 കപ്പ് വെള്ളം കുറേശ്ശെ ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കിയിട്ട് ഇതെടുക്കാം. നമ്മളിപ്പോൾ 1 കപ്പ് അരിയാണ് എടുക്കണതെങ്കിൽ അരച്ചെടുക്കാനും അതുപോലെ ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാനും കൂടെ വേണ്ടിയിട്ട് 2 കപ്പ് വെള്ളം പാകമായിരിക്കും. ഈ സമയം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇതാ കണ്ടോ, ഈ ഒരു പാകത്തിലുള്ള മാവായിട്ടായിരിക്കും നമുക്കിത് കിട്ടുക. ഇതിനിവിടെ ഒന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് ഒരു പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഓയിലൊക്കെ ചെറുതായിട്ടൊന്ന് ചൂടായി വരുന്ന സമയത്ത് ഇതിലേക്ക് 1/2 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ കടലപ്പരിപ്പും 1/2 ടീസ്പൂൺ ഉഴുന്നുപരിപ്പും കൂടെ തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ജസ്റ്റ് ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുകയും കൂടെ ചെയ്യാം. അത് കഴിഞ്ഞാൽ ഇതിലേക്ക് ചേർക്കുന്നത് 1 ടീസ്പൂൺ കപ്പലണ്ടിയാണേ. ഇത് റോസ്റ്റഡ് കപ്പലണ്ടിയാണേ, അതുകൊണ്ടാണ് ഞാൻ ലാസ്റ്റ് ചേർത്തത്. നിങ്ങൾ എടുക്കുന്നത് റോസ്റ്റഡ് അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തില്ലേ, ആ ഒരു സമയത്ത് കപ്പലണ്ടി ഇട്ടിട്ട് 1 മിനിറ്റ് നേരം നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണേ. കപ്പലണ്ടി തന്നെ വേണമെന്നില്ല, ഇതിന് പകരം കശുവണ്ടി ചേർത്താലും നല്ലത് തന്നെയാണ്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് കുറച്ച് വറ്റൽമുളകാണ്. ഒപ്പം തന്നെ ഇതാ കണ്ടോ ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള 1/2 ടീസ്പൂൺ ഇഞ്ചിയും കൂടെ തന്നെ കുറച്ച് സവാള അതാ ഇതുപോലെ കുഞ്ഞായിട്ട് അരിഞ്ഞെടുത്തതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ 1-2 മിനിറ്റ് നേരം നല്ലപോലെ ഒന്ന് വഴറ്റി കൊടുക്കുകയും കൂടെ ചെയ്യാം. നമ്മളിവിടെ റെഡിയാക്കണത് ഉപ്പുമാവാണ് കേട്ടോ. നമ്മൾ എപ്പോഴും തയ്യാറാക്കണ പോലെ റവ വെച്ചിട്ടല്ല, നമ്മളിപ്പോൾ അരച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു അരിയുടെ മിക്സില്ലേ, അത് വെച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ഉപ്പുമാവ് തയ്യാറാക്കണത്. ജസ്റ്റ് ഇതൊന്ന് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ ഇതിലേക്ക് 1/4 ടീസ്പൂൺ കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ നല്ലപോലെ യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന അരിയുടെ മിക്സില്ലേ, അതാണ്. ഈ സമയം ലോ ഫ്ലെയിമിൽ വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. 1-2 മിനിറ്റൊക്കെ ആകണ സമയത്ത് ഇത് നല്ലപോലെ കുറുകാനായിട്ട് തുടങ്ങും. ഇത് നല്ലപോലെ ഒന്ന് കുറുകി വരണ സമയത്ത് മൂടി വെച്ചിട്ട് നല്ലപോലെ ഇതൊന്ന് വേവിച്ചിട്ടെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് തുറന്നിട്ട് ഇളക്കി കൊടുക്കാനും മറക്കല്ലേ. നമ്മൾ വീട്ടിൽ എപ്പോഴും ഉപ്പുമാവൊക്കെ തയ്യാറാക്കാറില്ലേ, അതുപോലെയല്ല കേട്ടോ. നമ്മുടെ ഈ ഒരു ഉപ്പുമാവിന് വേറൊരു ടേസ്റ്റാണ്. എല്ലാവർക്കും തന്നെ നല്ലപോലെ ഇഷ്ടമാകും. നമ്മുടെ ചാനലിൽ കുറേ ഹെൽത്തി ആയിട്ടുള്ള നല്ല ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പീസൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കണേ. അതുപോലെ നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണണതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നമ്മുടെ ഈ ഒരു ഉപ്പുമാവിന് ചെറിയൊരു പുളിരസം കൂടി ഉണ്ടാവും. അപ്പോൾ പുളിയൊക്കെ ചേർക്കണ സമയത്ത് നമ്മുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് നോക്കിയിട്ട് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇപ്പോൾ ഇതിലെ വെള്ളമൊക്കെ വറ്റിയിട്ട് നമുക്കിത് നല്ലപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് 1 ടീസ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഇതൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നെയ്യുടെ ടേസ്റ്റൊക്കെ നല്ല ഇഷ്ടമാണെങ്കിൽ കുറച്ച് കൂടുതലായിട്ട് ചേർത്തോളൂ. അതുപോലെ ഈ സമയം പൊടിയായിട്ട് അരിഞ്ഞെടുത്തിട്ടുള്ള കുറച്ച് മല്ലിയില ചേർത്താലും നല്ലത് തന്നെയാണ്. ഇത് ഡ്രൈ ആയിട്ട് വരും തോറും നമ്മുടെ ഉപ്പുമാവൊക്കെ പോലെ തന്നെ വിട്ട് വന്നോളൂ.
ദാ ഇതിവിടെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ദാ കണ്ടോ, ഈ ഒരു പരുവത്തിലാണ് നമ്മുടെ ഈ ഒരു ഉപ്പുമാവും നമുക്ക് കിട്ടേണ്ടത്. ഈ ഒരു പാകമായാൽ മതി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. നിങ്ങളിതാ ഇതുപോലെ തയ്യാറാക്കുന്ന സമയത്ത് കട്ടയായിട്ടൊക്കെ കിടക്കണുണ്ടെങ്കിൽ ചെറുതായിട്ട് അതിൻ്റെ ചൂടൊക്കെ പോയി കഴിയുമ്പോൾ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതി. അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ദാ ഇത്രേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഉപ്പുമാവ്. ഇത് കഴിക്കാനും നല്ല രുചി തന്നെയാണ്. ഇനി ഉപ്പുമാവൊക്കെ തയ്യാറാക്കുന്ന സമയത്ത് ഒരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഇതുപോലൊന്ന് ഉപ്പുമാവ് തയ്യാറാക്കി നോക്കണേ. എന്നിട്ട് അഭിപ്രായം പറയാനും മറക്കല്ലേ. താങ്ക്